ഹേയ് ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് അടിപൊളി രണ്ട് മീനുകളെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഗപ്പിനെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഏത് ബ്രീഡാണെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും കീഴിലത്തെ പോയിട്ടാണ് മേടിക്കുന്നത്. കീഴിലത്ത് ചെന്നാലാണ് അവിടെയാണ് നമുക്ക് നല്ല മീനുകളെ നോക്കിയിട്ട് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിംഗ് ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ അക്വേറിയത്തിലിടാമെന്ന് ഓർത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ മീനുകളെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ബ്രീഡായി കിട്ടിയാൽ മാത്രമാണ് ഒരു സക്സസ് ഉള്ളൂ. എന്തായാലും ബ്രീഡ് ആവുന്ന തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമ്മൾ എന്തായാലും ബസ് ഇടുന്നിടത്തേക്ക് ഇതാ ചെന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കീഴിലെത്ത് ജസ്റ്റ് നമ്മൾ മേടിക്കാൻ ആ കടയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ബസ് നിർത്താറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ബസ്സിൽ കയറിയിട്ട് ജസ്റ്റ് ആ ഒരു കടയിൽ ചെന്നിട്ട് നമ്മൾ ആ രണ്ട് കടയുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു സ്ഥലം സെലക്ട് ചെയ്ത് അവിടെ നിന്ന് മേടിക്കണം. രണ്ട് സ്ഥലത്ത് ഇഷ്ടംപോലെ മീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല കണ്ടീഷനിലായിരിക്കും. ചില സമയത്ത് അടുത്തടുത്താണ് രണ്ട് പെറ്റ് ഷോപ്പുകൾ. ചില സമയത്ത് ഒന്നിൽ കാണില്ല, ചില സമയത്ത് വേറൊന്നിൽ കാണും. അപ്പോൾ എന്തായാലും നമ്മളിതാ എത്തിയിട്ടുണ്ട്. നമ്മുടെ കീഴിലും ഇതാ ഇവിടെ നമ്മൾ ബസ്സിൽ ഇപ്പോൾ വന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇതാ ഈ സൈഡിൽ റൈറ്റിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏഞ്ചൽ വിങ്സ്. ലെഫ്റ്റിൽ കാണിക്കുന്നത് വെറ്റ് പെറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു കടയാണ്. അവിടെ നിന്നാണ് നമ്മൾ പ്രാവിനൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. പണ്ടത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം നമ്മളാദ്യം തന്നെ ഏഞ്ചൽ വിങ്സിലേക്കാണ് കയറി പോകുന്നത്. അപ്പോൾ അവിടെ പണ്ട് ഒരുപാട് ഗപ്പികളൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ ഗപ്പി ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മറ്റ് മീനുകളൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. മീൻ വേറെ ഒരുപാട് പക്ഷികളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവരുടെ ആ ഒരു അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഒരുപാട് പല വെറൈറ്റി, അതായത് പ്രാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രാവ് കൂടാതെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ജീവികൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഫിഞ്ചസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാം. ഞാൻ എന്തായാലും ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഉള്ള പെറ്റ്സിനൊക്കെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഫിഞ്ചസ്, പലതരം ഫിഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലവ് ബേർഡ്സ് ഒരുപാടുണ്ട്. പിന്നെ ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്, പിന്നെ അതായത് ഡവ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ടൈപ്പ് മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ ഗപ്പികൾ മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അപ്പുറത്തുള്ള ആ ഒരു വെറ്റ് പെറ്റ്സ് എന്ന് പറഞ്ഞ ആ ഒരു കടയിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഏഞ്ചലിൻസിലോട് ചോദിച്ചപ്പോൾ ഗപ്പികളില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഗപ്പി ഇനത്തിൽപ്പെട്ട ഒരു ഇതിനെ തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ പേര് നിങ്ങൾ എന്തായാലും ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. നമ്മളിതാ വെറ്റ് പെറ്റ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗപ്പിയിൽ തന്നെ ഏത് ബ്രീഡാണെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. എൻ്റെ നെയിം എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മളിതാ വെറ്റ് പെറ്റ്സിലെത്തി. ഇവിടെ ഇപ്പോൾ ഒരുപാട് പിള്ളേർ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴും പട്ടികൾ പൂച്ചകൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരുപാട് നേരത്തെ അതിൻ്റെ അത്ര ഇല്ലെങ്കിലും ഇവിടെ അത്യാവശ്യം മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. പൂച്ചയുണ്ട്, മുയൽ, അതുപോലെ തന്നെ ലാബ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പ്രാവുകളും ആവശ്യം പോലെ ഉണ്ട്. പ്രാവുകൾ നല്ല പ്രാവുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. നമുക്ക് നമ്മുടെ ആ ഒരു ടൈപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആൾ കാണിച്ചു തരും നമുക്ക് ഫീമെയിലാണോ നമ്മുടെ പർപ്പസൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതാണ് അതിൻ്റെ അകത്ത് അക്യൂർ എന്ന് പറയുന്നത്. ഒരുപാട് ടൈപ്പ് വ്യത്യസ്തമുള്ള മീനുകളുണ്ട്. മറ്റേ സീബ്ര, അതുപോലെ തന്നെ ടെട്ര, അങ്ങനെ ഒരുപാട് ടൈപ്പ് മീനുകളുണ്ട്. നമ്മളെന്തായാലും കൃത്യമായിട്ട് ഇന്ന മീനിനെ മേടിക്കണമെന്നും പറഞ്ഞല്ല അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മുടെ മനസ്സിലൊരു മീൻ ഉണ്ടായിരുന്നു. അതായത് ഈ എലിഫൻ്റ് എയർ കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ജസ്റ്റ് ഒരു പേര് 40 രൂപയ്ക്ക് കിട്ടുന്നത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള വാങ്ങിക്കാമെന്ന് ഓർത്തിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ വില നമ്മൾ ഉദ്ദേശിച്ചാലും കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇതാ ഒരുപാട് ടൈപ്പ് മീനുകൾ നമ്മൾ മേടിക്കാൻ വന്നതാ ഈ ഒരു മീനിനെയാണ് കേട്ടോ. കോബ്ര, ഇത് കോബ്ര എന്ന് പറഞ്ഞ ബ്രീഡാണെന്നാണ്, പ്യുവറാണെന്നാണ് തന്നെ പറഞ്ഞത്. പ്യുവർ കോബ്രയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരെണ്ണത്തിന് 50 രൂപയാണ് വില വരുന്നത് കോബ്ര. അപ്പം നമ്മൾ കൃത്യം ആ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്ര മരുന്ന് ഓർത്തില്ല, കോബ്ര മേടിക്കാമെന്ന് ഓർത്ത് തന്നെയല്ല ചെന്നത്. അപ്പം വേറെ ഒരുപാട് മീനുകളുണ്ട്. ഇവന്മാരെയൊക്കെ എടുക്കാൻ നമ്മൾ ഒരു ദിവസം തന്നെ ഇങ്ങോട്ട് തന്നെ വരും. എന്തായാലും നമുക്കിപ്പോൾ ഈ കോബ്ര മേടിക്കാനായിട്ട് പോകണം. നമ്മൾ 3 എണ്ണത്തിനാണ് മേടിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോഡിയായിട്ട് മേടിക്കുന്നതിലും 2 ഫീമെയിലും 1 മെയിലായിട്ട് മേടിക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അവിടെ അതുപോലെ അക്വേറിയത്തിലിടാനുള്ള ഒരുപാട് ഇത് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ എന്താ പറയുക, ഈ ഓക്സിജൻ പമ്പ് ചെയ്യുന്നൊരു മെഷീൻ ഉൾപ്പെടെ കല്ലുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളതിന് പൈസയൊക്കെ കൊടുത്ത് നമ്മൾ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വാങ്ങിച്ച് ജസ്റ്റ് അതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ നേരത്തെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ബസ് കൃത്യം മുമ്പിൽ വന്ന് നിന്നു. അപ്പോൾ നമ്മൾ എന്നിട്ട് ജസ്റ്റ് അതിൽ തന്നെ കയറി പോകണം. അപ്പോൾ ഇതാണ് മീൻ, 1 മെയിൽ 2 ഫീമെയിലാണ്. എന്തായാലും ഇനി നമ്മൾ വീട്ടിൽ ചെന്നതിന് ശേഷം അക്വേറിയം ക്ലീൻ ചെയ്ത് അതിൻ്റെ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൃത്യം ആ വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ബസ് വന്നു. അപ്പോൾ നമ്മൾ പിന്നെ അതിലകത്ത് കയറിയിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ മീനിനെ എവിടെ വെക്കണമെന്നൊരു ഡൗട്ട് ഉണ്ടാവും. മീനിനെ നമ്മൾ എവിടെ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബാഗിൻ്റെ അകത്ത് ജസ്റ്റ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നുണ്ട്, പക്ഷേ അത് ഇത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല അതിൻ്റെ അകത്ത് ഇരട്ടായതുകൊണ്ട്. എന്തായാലും അതിൻ്റെ അകത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ പ്രാവിനെ വളർത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെയായിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്.
അപ്പം ഇനി നമ്മുടെ ബാക്കി കാര്യങ്ങളാണ്, അതായത് അക്വേറിയം ക്ലീൻ ചെയ്ത് ഇതിനെ ഇറക്കി വിടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഞാൻ അധികം ലാഗ് അടിപ്പിക്കാതെ വേഗം തന്നെ കാണിച്ചുതരാം. അപ്പം അതിന് മുമ്പ് ആ മീനിനെ ജസ്റ്റ് ക്ലിയർ ആയിട്ട് കണ്ടോ, മൂന്ന് മീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരെണ്ണം മെയിലാണ്, ബാക്കി രണ്ടെണ്ണം ഫീമെയിൽ. അങ്ങനെ മേടിക്കുന്നത് വേഗം വേഗം ബ്രീഡാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇപ്പോൾ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ഇങ്ങനെ രണ്ട് ഫീമെയിൽ ഒരു മെയിലായിട്ട് മേടിക്കുകയാണെങ്കിൽ നല്ലതെന്നൊക്കെ, മറ്റേ അല്ലാതെ രണ്ട് ജോഡിയായിട്ട് മേടിക്കുന്നതിലും ലാഭം ഇതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ഏരിയ ഒക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ പഴയ അക്വേറിയം ഒന്ന്, അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിന് മുമ്പ് രണ്ട് തവണ ഇത് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. പക്ഷേ പിന്നീട് നമ്മുടെ അശ്രദ്ധ മൂലം തന്നെ പിന്നെ പിന്നെ അടുത്ത് ചെളി പിടിക്കുകയാണ്. എന്തായാലും ഇത്തവണ നമ്മൾ എന്തായാലും കൃത്യമായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതെന്ന് ഞാൻ വിശദമായിട്ട് കാണിക്കുന്നൊന്നുമില്ല, അത് ജസ്റ്റ് വിസ്തരിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മളിങ്ങനെ ഉരച്ച് അവിടെയുള്ള ആ ഒരു പായൽ പോലത്തെ ഐറ്റംസ് എല്ലാം കളഞ്ഞ് പുതിയ വെള്ളം നിറയ്ക്കുന്നു. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അതിനിപ്പം വേറൊരു ഇതായിട്ട് കാണിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എന്ന് വെച്ചാൽ വെറുതെ ഒരുപാട് ലാഗം. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം നിറയ്ക്കാടുത്ത് കാണാം. അതാ വെള്ളം ഞാൻ എന്തായാലും ഇറച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം ഓൾറെഡി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ടാണ് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു കന്നാസിൽ കുറച്ച് വെള്ളം എടുത്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മീൻ വേണ്ടിയിട്ട്. ഇവിടെയായിട്ടാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു കന്നാസിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സെറ്റ് ആവുന്നതാണ്. പിന്നെ നമ്മുടെ ആ ഒരു മീനിനെ ജസ്റ്റ് കൊണ്ടുവന്ന് അതിൻ്റെ മീതെ ഇങ്ങനെ വെക്കണം, ആ ഒരു ടെമ്പറേച്ചറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആയിട്ട് വരാനായിട്ട്. കാരണം ആ ഒരു കവറോടുകൂടി തന്നെ ജസ്റ്റ് ആ വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചിട്ട് ആ ഒരു ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് സെറ്റ് ആവണം വരെ അങ്ങനെ വെക്കണം എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ പണ്ടൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഏറ്റവും ആദ്യമൊക്കെ ഗപ്പയിലും വാങ്ങിക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അത് വെച്ചാൽ നാടൻ കപ്പിയാണ്, പിന്നെയാണ് മനസ്സിലായത് നാടൻ കപ്പിങ് അങ്ങനെ ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലായെന്ന്. പിന്നെ ഇപ്പോൾ ഇത് ഈ മീൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. ഇങ്ങനെ വെച്ച് ടെമ്പറേച്ചറുമായിട്ട് പുറത്തുള്ള വാട്ടറുമായിട്ടുള്ള ഒരു ടെമ്പറേച്ചറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇതായാലും അങ്ങനെ നമ്മൾ ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് പിന്നീട് നമ്മൾ തുറന്നു വിട്ടത്. നമ്മൾ ഇത് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിന് ശേഷം നമ്മൾ നേരെ അതിനെ തുറന്നു വിട്ടു, അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്ന ക്ലിപ്പാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിങ്ങനെ കുറച്ചധികം നേരം വെച്ചതിന് ശേഷം നമ്മൾ നേരെ റിലീസ് ചെയ്തു. അപ്പം ഇത് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അടുത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്യാം.